നമസ്തേ. കായലിലെ ഓളങ്ങൾക്കിടയിലൂടെ മുന്നോട്ട് പായുന്ന ജങ്കാർ ചുറ്റോടു ചുറ്റുമുള്ള കായൽ കാഴ്ചകൾ ആസ്വദിച്ചു തീരുമ്പോഴേക്കും ജങ്കാർ കരയ്ക്കടുക്കും. കരയിലടുക്കുമ്പോഴേക്കും കാഴ്ചകളുടെ സ്വഭാവം മാറും. വിശാലമായി കിടക്കുന്ന മണൽപ്പരപ്പിലൂടെ നടന്ന് എത്തിച്ചേരുന്നത് കാട്ടിൽ മേക്കേതിൽ ക്ഷേത്രത്തിലാണ്. മനമുരുകി പ്രാർത്ഥിക്കുന്നവർക്ക് ചോദിക്കുന്നതെന്തും മനസ്സറിഞ്ഞു നൽകുന്ന കാട്ടിലമ്മ. കൊല്ലം ജില്ലയിൽ ചവറയ്ക്ക് സമീപം പന്മനയിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്ത ക്ഷേത്രമാണ് കാട്ടിൽ മേക്കേതിൽ ദേവീക്ഷേത്രം. കാട്ടിലമ്മ എന്ന പേരിൽ ഭദ്രകാളിയെ ആരാധിക്കുന്ന ഈ ക്ഷേത്രം ഒട്ടേറെ പ്രത്യേകതകളാൽ സമ്പന്നമാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആഗ്രഹ സാഫല്യത്തിനായി വിശ്വാസികൾ ഇവിടെ എത്തുന്നു. കാട്ടിൽ മേക്കേതിൽ അമ്മയാണ് ഭദ്രകാളി ഇവിടെ വിശ്വാസികൾക്ക്. കടലിലും കായലിലും മധ്യേ സ്ഥിതി ചെയ്യുന്ന അപൂർവ ക്ഷേത്രമെന്ന വിശേഷണവും ഈ ക്ഷേത്രത്തിനുമുണ്ട്. വിശാലമായി കിടക്കുന്ന മണൽപ്പരപ്പിന് നടുവിൽ അറബിക്കടലിനും TS കനാലിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം കൊല്ലത്തെ പുണ്യഭൂമികളിലൊന്നാണ്. വിശ്വാസവും ഐതിഹ്യവും ഇഴചേർന്നു കിടക്കുന്ന ഈ ക്ഷേത്രത്തിലെത്തുന്ന വിശ്വാസികളുടെ തിരക്ക് മാത്രം മതി ഇതിനെ അടയാളപ്പെടുത്തുവാൻ. AD 1781 മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഓടനാട് രാജാവിനെ സന്ദർശിച്ച് വഞ്ചിയിൽ മടങ്ങി വരവേ ഒരു ദർശനം ലഭിക്കുകയുണ്ടായി. ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നിടത്ത് ഒരു ദേവീ ചൈതന്യം പ്രത്യക്ഷമാകുന്നതായും അത് പിന്നീട് കടലിൽ താഴ്ന്നു പോകുന്നതുമായിരുന്നു അത്. ഉറക്കമുണർന്ന രാജാവ് ദേവീ ചൈതന്യം ലഭിച്ചിടത്തേക്ക് പുറപ്പെടുകയും അവിടെ ദേവീ ചൈതന്യം നിലനിൽക്കുന്നതായി ബോധ്യപ്പെടുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം അവിടെ അടിക്കടി വരുവാനും ഇവിടെ എത്തുമ്പോൾ വിശ്രമിക്കുവാനായി ഒരു കൊട്ടാരം നിർമ്മിക്കുകയും ചെയ്തു. അങ്ങനെ ഇവിടം കൊട്ടാരക്കടവ് എന്നറിയപ്പെടുവാൻ തുടങ്ങി. ഒരിക്കൽ ഇവിടുത്തെ പ്രശസ്തമായ എട്ടുകെട്ടിലെ കാർണവർ ഇന്നത്തെ TS കനാൽ വഴി ആലപ്പുഴയ്ക്ക് യാത്ര പോയി. കൃഷി ആവശ്യങ്ങൾക്ക് വളവും മറ്റും വാങ്ങുക എന്ന ഉദ്ദേശത്തിലായിരുന്നു ആ യാത്ര. ചമ്പക്കുളത്ത് വള്ളം അടുപ്പിച്ച് നടന്നു പോകുന്ന വഴി കാർണവർ ഒരു ബാലിക നിന്നു കരയുന്നത് കണ്ടു. അവളെ ആശ്വസിപ്പിച്ച ശേഷം മുന്നോട്ട് പോയെങ്കിലും അദ്ദേഹത്തിന് ഒരു വാത്സല്യം അവളോട് തോന്നി. അവർ വളമെടുത്ത് തിരിച്ചു പോരുമ്പോഴും ബാലിക അവിടെ നിന്ന് കരയുന്നുണ്ടായിരുന്നു. അദ്ദേഹം അവളെ കൂടെ കൂട്ടുകയും എട്ടുകെട്ടിൽ അവൾ വളരുകയും ചെയ്തു. പിന്നീടാണ് ഇവിടെ ദേവിക്കായി ക്ഷേത്രം ഉയരുന്നത്. കാട്ടിൽ മേക്കേതിൽ ക്ഷേത്രത്തെ പ്രസിദ്ധമാക്കുന്നത് ഇവിടുത്തെ വിശ്വാസങ്ങളും മറ്റൊരിടത്തുമില്ലാത്ത ആചാരങ്ങളുമാണ്. ഉദ്ദിഷ്ട കാര്യത്തിനായി മണികെട്ടുന്ന ചടങ്ങാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. ഒരിക്കലും സഫലമാകില്ലെന്ന് കരുതിയ ആഗ്രഹങ്ങളും തടസ്സങ്ങളൊഴിയാത്ത ആശകളുമൊക്കെ ഇവിടെ വന്ന് മണികെട്ടി പ്രാർത്ഥിച്ചാൽ മാറും എന്നതിന് ഇവിടെ തൂക്കിയിരിക്കുന്ന മണികളും വിശ്വാസികളുടെ തിരക്കും മാത്രം മതി. ക്ഷേത്രത്തിനു സമീപത്തെ പേരാലിൽ തൊഴുത് ആഗ്രഹങ്ങൾ സമർപ്പിച്ച് 7 തവണ വലം വെച്ചു വേണം ആലയിൻ കൊമ്പിലോ അവിടുത്തെ ചുവപ്പ് കയറിലോ മണികെട്ടുവാൻ. ക്ഷേത്രത്തിനുള്ളിലെ വഴിപാട് കൗണ്ടറിൽ നിന്നും 30 രൂപ നൽകിയാൽ രസീത് ലഭിക്കും. പേരും നാളും പറഞ്ഞാണ് രസീത് എടുക്കേണ്ടത്. വഴിപാടിൻ്റെ രസീത് കളർ ട്രേകളിൽ ലഭിക്കും. അതുമായി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് ഏതു കളറിലുമുള്ള ട്രേ ആണോ കിട്ടിയത് അതിൻ്റെ കൗണ്ടറിൽ പോയാൽ പൂജിച്ച മണി ലഭിക്കും. അതാണ് പേരാലിൽ കെട്ടേണ്ടത്. ഒരാൾക്ക് എത്ര മണി വേണമെങ്കിലും കെട്ടാം. ദാരികനെ വധിച്ച ഉഗ്രമൂർത്തിയുടെ ഭാവമാണ് ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക്. ഗണപതി, ദുർഗാദേവി, മാടൻ തമ്പുരാൻ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ, യോഗീശ്വരൻ തുടങ്ങിയ ഉപദൈവങ്ങളും ഇവിടെയുണ്ട്. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയുമാണ് ഇവിടുത്തെ ഏറ്റവും അധികം തിരക്ക് അനുഭവപ്പെടുന്ന സമയം. വൃശ്ചിക മാസത്തിലാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം നടക്കുന്നത്. 12 ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിൽ തമിഴ്നാട്ടിൽ നിന്നുപോലും വിശ്വാസികൾ എത്തിച്ചേരുന്നു. തോറ്റമ്പാട്ട്, വിശേഷാൽ പൂജകൾ, അന്നദാനം, തങ്കയങ്കി ഘോഷയാത്ര, വൃശ്ചിക പൊങ്കൽ, തിരുമുടി ആറാട്ട് തുടങ്ങിയവ ഉത്സവത്തിന്റെ ഭാഗമായി ഇവിടെ നടക്കുന്നു. 1001 കുടിലുകളാണ് അക്കാലത്ത് ഇവിടെ ഉയരുന്നത്. കുടിൽ കെട്ടി ഭജനയിരിക്കുവാൻ ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ഉത്സവകാലത്തും ഇവിടെ എത്തുന്നത്. ദേവിയുടെ തിരുമുൻപിലെ പൊങ്കാലയാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാട്. രാവിലെ 5:30 ക്ഷേത്ര നട തുറക്കുന്നത്. പിന്നീട് 12 മണിക്ക് അടയ്ക്കുന്ന നട വൈകിട്ട് 5 മണി മുതൽ 8 മണി വരെ തുറന്നിരിക്കും. കൊല്ലം ജില്ലയിലെ ചവറയ്ക്ക് സമീപം പന്മനയിലാണ് കാട്ടിൽ മേക്കേതിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആറ്റിങ്ങൽ ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ആലപ്പുഴ അല്ലെങ്കിൽ എറണാകുളം ബസ്സിൽ കയറി ശങ്കരമംഗലം ചവറ പോലീസ് സ്റ്റേഷൻ സ്റ്റോപ്പിൽ ഇറങ്ങാം. അവിടെ നിന്നും ഓട്ടോയിൽ കോവിൽത്തോട്ടം റോഡ് വഴി 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൊട്ടാരത്തിൻ കടവിൽ എത്തിച്ചേരാം. അവിടെ നിന്ന് ക്ഷേത്ര ഭരണസമിതി ഏർപ്പെടുത്തിയ ജങ്കാർ മാർഗം ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. കായംകുളത്ത് നിന്നും 26 കിലോമീറ്ററും കരുനാഗപ്പള്ളിയിൽ നിന്നും 12 കിലോമീറ്ററും ശങ്കരമംഗലത്ത് നിന്നും 3 കിലോമീറ്ററുമാണ് ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.